വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കൃത്വാ മഹാസിംഹനാദം രതിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥ ശ്രുത്വാതിസ്മിതനായൊരു ബാലിയും ബദ്ധ്വാപരികരം യുദ്ധായ സത്വരം ബദ്ധവൈര്യം പുറപ്പെട്ടൊരു നേരത്തോ ഭക്തുരകെ ചെന്നു ബദ്ധാശു നേത്രനായി മധ്യേ തടുത്തു ചൊല്ലിടിനാൻ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിൽ എനിക്കതു കേൾക്കണേ വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രാമവനുണ്ടു പിന്തുണാനിർണയം ബാലിയും കാലയുടാശ ചൊല്ലിടിന ബാലേ ബലാലൊരു ശങ്കയുണ്ടാകുല കയ്യയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കണമോമലേ ബന്ധുവായാലുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ അന്തവനെന്നാലവനോ മറിക നീ ശത്രുവായുള്ളവൻ വന്നു ഗ്രഹാന്തിയെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ വീരുവായുള്ളിലടച്ചതു ചൊല്ലു നീ വൈരിയെ കൊന്നു വിരലിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭി താരയും ചൊന്നാളതു കേട്ടാലോട് വീര ശിഖാമണി കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനോ പോയിടൂ താനേ മമസുതനം കഥനം നേരം കേട്ടൊരു ദന്തമെന്നോട് ചൊന്നാനോ കേട്ടിട്ടു ശേഷം യഥോചിതം പോകലി ശ്രീമാൻ ദശരഥനാമയോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകും അനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നീടിന ഖണ്ഡകാനനെ വന്യാശനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാലവൻ തന്നെ പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണാകർഷമുഖാചരേ വന്നിതോ മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴയെന്നന്യോന്യമൊന്നിച്ചു സത്യവും ചെയ്തുകൊണ്ടഗ്നി സാക്ഷിയായി ദുഃഖശാന്തിക്കും ഇരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴേപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തിരോ രാഘവൻ സത്വരാമർക്ക തനയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിലന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിരു വന്നതിപ്പോൾ അതുകൊണ്ടു തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരായി വാഴിച്ചു കൊള്ളുകയായി യാഹിരാമം നീ ശരണമായി വേഗേന പാഹിമാമംഗതം രാജ്യം പുരഞ്ജതേ ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലും പിടി ചങ്ങനെ താരാ നമസ്കരിക്കും വിധോ വ്യാകുലഹീനം പുണർന്നനുരാഗാകശേന പറഞ്ഞിതോ ബാലിയും സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയായി കേതുമേ നാസ്തി ഭയം വല്ലഭേ കേൾക്കണേ
ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടോ അവരെന്നു നിർണയം. രാമനെ സ്നേഹമെന്നോളമില്ലാക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു. നാരായണൻ താൻ അവതരിച്ചു ഭൂമി ഭാരാഹരണാർത്ഥം വെന്നു കേൾക്കൊണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണാനേകനാത്മാരാമനീശ്വരൻ. തച്ചരണാംബുജേ വീണോ നമസ്കരിച്ചിച്ചയ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവൻ. മൽഗ്രഹത്തിന്റെ ഉപകാരമേറും സുഗ്രീവനെക്കാളും എന്നെ കൊണ്ടോർക്കനീ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭി ഭക്തിയോ പാർക്കിലെന്നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്കനീ വേശ്മനി പുഷ്കരലോചനെ പൂർണ്ണഗുണാംബുദേ. ഇത്തമാശ്വാസ്യ വൃത്രാരാദിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരിതരം. നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃത. താരയും അശ്രുഗണങ്ങളും വാർത്തുവാർത്താനൂട താപാമകത്തു പോക്കിടിനാൻ. പല്ലും കടിച്ചലറിക്കൊണ്ടു വാരിയും നില്ലുമെല്ലാം നടഞ്ഞൊരു നേരം തഥാ. മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു വാരിയേ ദുഷ്ടനാവായി സുഗ്രീവനെയും തഥാ. മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽക്കൈ പരസ്പരം താടനം. തട്ടിയും മുട്ടുകൊണ്ടും തരാ തങ്ങളിൽ കൊട്ടിയുമേറ്റം പിടിച്ചും കഴിച്ചും അങ്ങൂറ്റത്തിൽ വീണും പിരണ്ടു മുരുണ്ടുമുൾ ചിത്തം കലർന്നു നഖം കൊണ്ടു മാന്തിയും. ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും. ഓടിക്കഴിക്കയും മാടി വിയക്കയും മാടി വിളിക്കയും കോപിച്ചടുക്കയും. കൂടെ വിയക്കയും നാടികൾ ചേർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും. കാലനും കാലകാലൻ താനുമുള്ളപ്പോൾ ബാല്യ സുഗ്രീവ യുദ്ധത്തിനോ വാദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരുമ്പോലെ രണ്ടു ശരീരങ്ങൾ തമ്മിൽ പൊരുമ്പോലെയും കണ്ടവരാർത്തു കൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീല വാട്ടാമൊരുത്തനും ഏതുമേ. അച്ഛൻ കൊടുത്തോരു മാല ബാലിക്കുണ്ട് അച്യുതൻ നൽകിയ ബാലസുഗ്രീവനും. ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും വേദിച്ചിതർക്കാതനയനോ വിഗ്രഹം. സാധവോമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടേതോ നാഥനെ നോക്കിയും. അഗ്രജമുഷ്ടി പ്രഹരങ്ങളിലേക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതോ കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥനന്ദനൻ ബാലിതൻ. വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു വൃക്ഷഖണ്ഡം മറഞ്ഞാശു മഹേന്ദ്രമാമസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമാറെ ചരുവിടിനാൻ. ചെന്നതോ ബാലികൻ മാറിൽ തറച്ചളവന്നറിയിടിനാൻ ബാല്യം. ഭൂമിയുമൊന്നു വിറച്ചിടം നേരത്തു രാമനെ കൂപ്പി സ്തുതിച്ചു മരുത്സുതൻ. മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാല്യം. കാണായിതഗ്രേ ലഘൂത്തമനീ തഥാ ബാണവും ദക്ഷിണഹസ്തേ ധരിച്ചല്യപാണിയിൽ ചാപവും ക്ഷീരവസനവും സുമീരവും മൃദുസ്മേരാവദനവും. ചാരോ ജടാമകുടം പൂണ്ടിടം പെട്ട
കെട്ട മാറിടത്തിങ്കൽ വനമാലയും പൂണ്ടു. ചാർവായുധങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതളച്ചതി പൂണ്ട ശരീരവും പക്ഷഭാഗി പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസ കണ്ടു ഗർവിച്ചു പറഞ്ഞിതു ബാലിയും ഉണ്ടായ കോപകേതാകുല ചേതസ. എന്തു ഞാനൊന്നു നിന്നോടു പിഴച്ചതു, എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ? എന്തൊരു കീർത്തി ലഭിച്ചതിതുകൊണ്ടു ചിന്തിക്ക രാജാകുലോദ്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കണമേവരും. എന്തോന്നു സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൾ കൃതമല്ലയാഞ്ഞതും. രക്ഷോ വരണ്ടവ പത്നിയെ കട്ടതീനാത്മാത്മജനെ ശരണമായി പ്രാപിച്ചു. നിഗ്രഹിച്ചു ഭവാനിനെ എന്നാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നേലേ. ആരറിയാത്തതു മൂന്നു ലോകത്തിലും വീരനാമെന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടാമൂലത്തോടും ശംഖാവിഹീനം ദശാസനോടും കൂടെ ബന്ധിച്ചു ഞാനരനാഴിക കൊണ്ടു നിന്നന്തികെ വെച്ചു തൊഴുതേനുമാതരാൻ. ധർമ്മിഷ്ഠനെന്നു ഭവാനെ ലോകത്തിങ്കിൽ നിർമ്മലന്മാർ പറയുന്നു രഘുപതേ. ധർമ്മമെന്തോന്നു ലഭിച്ചതിതുകൊണ്ടു നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ. വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്നോ പറക നീ. വാനരമാംസം ഭക്ഷ്യമത്രേ പദ മാനസേ തോന്നിയതെങ്കിതോ ഭൂപതേ. ഇത്തം ലഘുഭാഷണം ചെയ്ത ബാലിയോടുത്തരാമായരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിന് ആയുധവുമായി നിർമ്മത്സരം നടക്കുന്നിതോ നീളേ ഞാൻ. പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ. നിന്നെ ഭജിച്ചു ഞാൻ മോഹബദ്ധനായി, നിന്നെ നീ ഏതും അറിയാത്തതുമെടോ. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേകുമേ. ഭേദമില്ലെന്നല്ലോ വേദവാക്യം, അതു ചേതസി മോഹാൻ പരിഗ്രഹിക്കുന്നവൻ. പാപികളിൽ വെച്ചുമേറ്റം മഹാപാപി താപാമവർക്കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാ. ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മനസേ. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടു ലോകപാലന്മാർ നടക്കുമെല്ലാടവും. ഏറെ പറഞ്ഞു പോകായവരോടതും പാപത്തിനായി വരും പാപികൾ കേറ്റവും. ഇത്തം അരുൾ ചെയ്തതൊക്കവേ കേട്ടാശോ ചിത്തവിശ്രുതി ഭവിച്ചു കവീന്ദ്രനും. രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവം നകന്നു സസംഭ്രമം. ഭക്ത്യാ നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ ഇത്തം മമാപരാധം ക്ഷമിക്കണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവടി നിർണയം. ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരോമേനിയും കണ്ണു കണ്ടാശു നിന്നന്തികേ താവകമായ ശരമേറ്റു. ഉപേക്ഷിപ്പതിന്നു യോഗം വന്ന ദാഹന്ധ
ഭാഗ്യമെന്തോന്നു ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗിനാമപി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ട് ചൊല്ലും പുരുഷനോ മോക്ഷം ലഭിക്കുന്നതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻപോട് നിന്നുടെ സായകം കൊണ്ടു മരിപ്പാനവകാശമിക്കാലം. ഉണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമിതുണ്ടോ പലർക്കും ലഭിക്കുന്ന ഈശ്വര. നാരായണൻ നിന്തിരുവടി ജാനകി താരിമാതാവായ ലക്ഷ്മി ഭഗവതി. പങ്ക്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനാശു പങ്ക്തിരതാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കയാലെന്നതും പത്മവിലോചന ഞാനറിഞ്ഞിടിനേ. നിന്നുടെ ലോകം ജനിക്കാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോട് തുല്യഭരനാകുമംഗലൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം. അർക്കാതനയനും അംഗകപാലനും ഒക്കെ എനിക്കെന്നു കൈക്കൊള്ളുക വേണമേ. ഒപ്പോമെനിക്കെന്നു കൈക്കൊള്ളുക വേണമേ. അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമെന്നെ തലോടുകയും വേണം എന്നതോ കേട്ടു രഘുത്തമൻ ബാണവും ചെന്നോ പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവവീരൻ മുഖാംബുജവും പാർത്തു വാനരാദേഹ ഉപേക്ഷിച്ചു കാലിയും. യോഗീന്ദ്രവൃന്ദപുരാപമായുള്ളൊരു ലോകം ഭഗവൻ പദം ജനീചേടിനേ. രാമനായോരു പരമാത്മനാവാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മക്കളൗകം ഭയത്നോടി വേഗേന കുക്കിതു കിഷ്കിന്ധയായ പുരാജിനെ. ചൊല്ലിനാൻ താരയോടാശു കവികളും സ്വർലോകവാസിയായി വന്നു കവീശ്വരൻ. ശ്രീരാമസായകമേറ്റു രണാജിരെ താരേ കുമാരനെ വാഴിക്ക വൈകാതെ. ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചോ ഗോപിച്ചു കൊള്ളാതിഷ്കിന്ദാമകാപുരം. മന്ത്രികളോടു നിയോഗിക്ക നീ വരി മന്ദിരനുള്ളിൽ കടക്കാതിരിക്കണം. ഭാര്യ മരിച്ചതു കേട്ടൊരു താരയും മാലോല വീഴുന്ന കണ്ണുനീരും വാർത്തു. ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു വാച പറഞ്ഞു പലതരം. എന്തിനെനിക്ക് പുത്രനും രാജ്യവും എന്തിനോ ഭൂതലവാസവും മേ വൃഥ. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളേവരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെയേറ്റം വിവശയായി. വീണിതു ചെന്നു പാതാന്തികെ താരയും കേണു തുടങ്ങിനാൻ പിന്നെ പലതരം. ബാണമീതെന്നെയും കൊന്നീടു നീ മമ പ്രാണനാഥനോ പുറാപിരിഞ്ഞാരടോ. എന്നെ പതിയോടുകൂടെ അയക്കിലു കന്യകാദാനഫലം നിനക്കും വരും. ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗ ദുഃഖം രഘുപതേ. വ്യഗ്രഹം തീർത്തു രുമയുമായി വാഴ്ക നീ സുഗ്രീവ രാജഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന കാലയോടുത്തരാമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന
ഭർതൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനോ ശോകം വൃഥാ തവ കേൾക്കണി ബന്ധമില്ലേതോ വിധിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവോ ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വമാംസരക്തോസ്യ കൊണ്ടടോ. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്കനീ നിശ്ചയമാത്മാവും ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേളല്ലലുണ്ടായതോ അനിയൽ ചെയ്തുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖവിഷയവുമല്ലതോ കേവലം. സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപശീലാദിയും ഇല്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ പരനദ്വയൻ അവ്യനാകാശതുല്യനലേവകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിനോ കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശ ചോദിച്ചിതോ പിന്നെയും. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യം ആയതോ ജീവനും. ദുഃഖസുഖാദി സംബന്ധമാർക്കെന്നുള്ള ദൊക്കേയരുൾ ചെയ്ത വേണം ദയാനിതേ എന്നതോ കേട്ടരുൾ ചെയ്തു രഘുവരൻ. ധന്യേ രഹസ്യമായുള്ളതോ കേൾക്ക നീ. യാതൊരണൗ ദേഹേ നീ അഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിനു സംസാരം എത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്കാം താനേതിന് വർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ യഥാതഥ സത്യമായുള്ളതോ കേട്ടാലുമെങ്കിലോ. നൂനമനാദ്യ വിദ്യാബന്ധഹേതുന താനാമഹം ഹൃദിക്കാശോ തൽക്കാര്യമായി. സംസാരമുണ്ടാം അപാതകമായതും സംസാരമോരാഗരോഷാദി സങ്കുലം. മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും. ആത്മനാ സമാനത്വം ഭവിക്കയാൽ ആത്മനാസ്തൽകൃതബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണ്ണമായി വരും. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജന ചിത്തെ നിരൂപിച്ചു കാണുക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തുമാത്മാവിനു സംസാരവും ബലാൽ. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ താൽപര്യമോടു പരിഗ്രഹിച്ചിട്ടല്ലോ. തൽസ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളായി ബന്ധനായി. സേവിക്കയാലവസ്ത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതസ്തത വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ. ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാൽ എങ്ങുമാബോധപ്ലവം ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നോ മനാദ്യ വിദ്യാവശം പ്രാപിച്ചു. തിഷ്ടത്യഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനേയാസമം.
ജായതേ ഭൂയോ ഗഡിയന്ത്രവത്സദ മായാബലത്താലത പൊഴിക്കാമെടോ യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സംഗതി ലഭിച്ചിടുന്നു മൽഭക്തനായ ശാന്താത്മാവിനോ പുനരപ്പോളവന്മതി മധ്യശേയാദൃഢം ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും ദേഹേന്ദ്രിയം മനപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനമാത്മാവിദോ സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാമപ്പോഴേ സത്യം അയോദിതം സത്യം അയോദിതം യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല നീയും മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളകാമനോഹരേ കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപ്പെട്ടു നിർമ്മലാ ബ്രഹ്മണി തന്നെ ലയിക്കനീ ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കിലതു കൊണ്ടോ രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപാവി കളഞ്ഞാലോ മശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മധ്വജനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്കു മോക്ഷം വരും നിർണയം കൈതവാമല്ല പറഞ്ഞതു കേവലം ശ്രീരാമവാക്യമാനന്ദേന കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ മോഹമകന്നു തെളിഞ്ഞിതോ ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയായ ആത്മബോധേന ജീവൻ മുക്തയായിടിനാൾ മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാക്ഷണം സംഗമമാക്രേണ താരയും ഭക്തി മുടുത്തിട്ടനാദിബന്ധം തീർന്നു മുക്തയായാളൊരു നാരിയെന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞിതു സുഗ്രീവനുമിവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാനമോടതി സ്വസ്ഥനായാൻ തുലോ സുഗ്രീവരാജാഭിഷേകം സുഗ്രീവനോടരുൾ ചെയ്താനന്തരം അഗ്രജാപുത്രനാമങ്കകൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹ പര്യന്തമാകന്ത ചെയ്തനീ രാമാജ്ഞയാ കഴിഞ്ഞാശു സുഗ്രീവനും ആമോദപൂർവമൊരുക്കി തുടങ്ങിനാൻ സൗമ്യമായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണരും നമാദ്യ പ്രധാനന്മാരും പൗരജനങ്ങളുമായി നിർവേന്ദ്രോചിതം മൃദംഗാദിവാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചതാ സ്നാത്വാ ജഗാമാരഭൂതമാസന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം അന്തർമുദാ പറഞ്ഞാൻ കവി പുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണം ഇനി പൂജനാകും നിന്തിരുവടി സാദരം ദാസനായുള്ളോരടിയനീത്തവ ശാസനയും പരിപാലിച്ചു സന്തതം ദേവദേവേശത്തെ പാദപത്മദ്വയം സേവിച്ചു കൊള്ളുവൻ ലക്ഷ്മണനെ പോലെ സുഗ്രീവവാക്കുകളിത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ നീ തന്നെ ഞാനതിലൊരു സംശയം പ്രീതനായി പോയാലും ആശു മമാജ്ഞയാ രാജാധിപത്യം നിനക്കു തന്നേ നീ പൂജനായി ചെന്നഭിഷേകം കഴിക്കനേ
നൂനാമൊരു നഗരം പോകയുമില്ല ഞാനും 14 സംവത്സരങ്ങൾ കഴിയോളം. സൗമിത്രി ചെയ്യും അഭിഷേകമാതര സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ നീ യൗവരാജാത്താമഭിഷേജയ പ്രഭു സർവമഹീനം നിനക്കുരാജം സഖേ. ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. അദ്രിശിഖരെ വസിക്കുന്നതൊന്നു ഞാൻ അദ്യാപ്രവൃത്തി ചാപം മാസ്യമാകുലാൽ. പിന്നെ വർഷം കഴിഞ്ഞാൽ അനന്തരം അന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്ത നീ തന്നൊങ്കിതാനിരിപ്പേടാമറിഞ്ഞു വന്നെന്നോട് ചൊല്ലുകയും വേണം നമസകേ. അത്ര നാളും പുരത്തിങ്കൽ വസിക്കനീ നിത്യസുഖത്തോടും താരാത്മജൈസമം. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു വേഗേന സൗമിത്രിയോട് സുഗ്രീവനും ചെന്നു പുരിപുക്കഭിഷേകവും ചെയ്തു വന്നിരു രാമാന്തികെ സുമിത്രാത്മജൻ. സോദരനോടും പ്രദർശനാക്കിയ ഗിരം സാദരം ചെന്നു കയറി രഘുത്തമൻ. ഉന്നതാമൂർധ്വാശിഖരം പ്രവേശിച്ചു നിന്ന നേരാമൊരു ഗഹ്വരം കാണായി. സ്ഫാടികാദീപ്തി കലർന്നു വിളങ്ങിന ഹാടകാദേശം മണിപ്രഭരോജ്വലം. വാദപരിശാഹി മാധവവാരണം പാദവൃന്ദാഫലമൂല സഞ്ചിതം. അത്രൈവ വാസായ രോചയാമാസ സൗമിത്രിണാ ശ്രീരാമ ഭദ്രൻ മനോഹരൻ. സിദ്ധയോഗീന്ദ്രാദി ഭക്തജനം തഥ മർത്യവേഷം പൂണ്ടനാരായണൻ തന്നെ. പക്ഷിമൃഗാദിരൂപം ധരിച്ചന്വകം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങിനാൻ. സാവരാജംഗമജാതികളെ വരും ദേവനെ കണ്ടു സുഖിച്ചു മരുവിനാൻ. രാഘവൻ തത്ര സമാധി വിരതനായ ഏകാന്തദേശേ മരുവും ദശാന്തരെ ഏകദാ വന്നിച്ചു സൗമിത്രി സസ്പ്രഭം. രാഘവനോട് ചോദിച്ചരുളിനാൻ കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗം ആഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപദേ. വർണ്ണാശ്രമികൾക്കു മോക്ഷകം പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദാവ്യാസാമിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു. നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിതെന്നു കേൾക്കൊണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനോ മുക്തിപ്രദം ഉപദേശിച്ചരുളണം. ലോകൈകനാഥ ഭവാനരുൾ ചെയ്തിലോ ലോകോപകാരകമാകയോ ഉണ്ടല്ലോ. ലക്ഷ്മണനേവം ഉണർത്തിച്ച നേരത്തു തക്ഷണേ ശ്രീരാമദേവേനരുൾ ചെയ്തു. ക്രിയാമാർഗോപദേശം കേൾക്കനീയെങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിയവസാനം വില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചോ നിങ്കലുള്ളൊരു വാത്സല്യം മുഴുക്കയാൽ. തന്നെ ഗ്രഹ്യോക്തമാർഗേണ മഞ്ഞിടത്തിങ്കൽ ദിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവം ആരാധിക്കമാമെടോ. ഹൃൽക്കമലത്തിങ്കലാകിലുമാം പുനരഗ്നിഭവാങ്കില ആകിലുമാമെടോ. മുഖ്യ പ്രതിമാലികളിലെന്നാകിലും മക്കങ്കലാകിലും മപ്പിങ്കലാകിലും ഗിൺസ്തണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമാമെത്രയും. വേദതന്മന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാതരാർമില്ലേവനാദീനിധി വഴി
കാലേ കുളിക്ക വേണം ദേഹശുദ്ധയേ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധിതമായി ചെയ്യുക സങ്കൽപമാദിയേ ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതിയേ സ്നാപനം ചെയ്യുക ശിലയാ പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കൂ മറിയുക നീ മുഖ്യ പ്രതിമാദികളിൽ അലങ്കാരം ഒക്കെ പ്രസാദമെനിക്കെന്നറിയുക നീ അഗ്നൗ യജിക്കാം ഹവിസ് കൊണ്ടാതരാൽ അർക്കനെ തണ്ടിലെത്തിങ്കലെന്നാകിലോ മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ ശ്രദ്ധയോടും കൂടെ വാരി എന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യഭോജ്യാദികൾ എന്തു പിന്നെ പറയണമോ ഞാനിടോ വസ്ത്രാജിന കുശാഖ്യങ്ങളാലാസന ഉത്തമമായതു കൽപ്പിച്ചു കൊള്ളണം ദേവസ്യ സമ്മുഖേശാദനായി ചെന്നിരുന്ന വീർമുതാരി വിന്യാസം കഴിക്കണം ചെയ്യുക തത്വന്യാസവും കേശവാദ്യേന ചെയ്ത മമമൂർത്തി പഞ്ചരന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം തന്നെ മുമ്പിൽ വാമേ കലശം വച്ചു ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷരം ഭക്തിവ സംഭരിച്ചിടണം അർഘ്യപാദ്യ പ്രധാനാർത്ഥമായും മധുപർക്കാർത്ഥമാചമനാർത്ഥം എന്നിങ്ങനെ പാത്രചതുഷ്ടയവും വച്ചുകൊള്ളണം മറ്റൊന്നും നിരൂപണം കൂടാതെ മൽക്കലാം ജീവസംജ്ഞാതളിദുജ്വലാം തൃക്കമലേ ദൃഢം ധ്യാനിച്ചുകൊള്ളണം പിന്നെ സ്വദേഹമഖിലം ത്വയ വ്യാപ്തമെന്നുറക്കേണം ഇളക്കവും കൂടാതെ ആവാഹയെ പ്രതിമാദിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം പാദ്യവും അർഘ്യം തഥാ മധുപർക്കമേതാത്മിത്യാഗൈ പുനാ സ്നാനവസ്ത്രാദിഭൂഷണൈ എത്രയുണ്ടുള്ളത് ഉപചാരമെന്നാലതത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ ആഗമോക്തപ്രകാരേണ നിരാജനയൻ ധൂപദീപനിവേദ്യർബഹോ വിസ്തരൈ ശ്രദ്ധയാ നിത്യമായി അർപ്പിച്ചുകൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കൂ മറികലീ ഹോമാമഗസ്ത്യോക്ത മാർഗകുണ്ടാനലെ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതിന്നിയേ ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടു മാമിടൂ ചിത്തകാരിയൽ നിനയ്ക്കാ കുമാരാനീ ഔപാസനാത്മൗചരണാകവിഷാദ സോപാദിനാ ചെയ്ത ഹോമം മഹാമലേ സപ്തജാംബൂനരാ പ്രഖ്യം മഹാപ്രഭം ദീപ്താഭരണാ വിഭൂഷിതം കേവലം മാമേവ വന്യമധ്യസ്ഥിതം ധ്യാനിക്ക ഹോമകാലേ ഹൃദി ഭക്ത്യാ മുദോത്തമൻ പാരിഷാദാന ബലിദാനവും ചെയ്തു ഹോമാശേഷത്തെ സമാപരായ മന്ത്രവിൽ ഭക്ത്യാ ജപിച്ചുമാം ധ്യാനിച്ചു മൗനിയായി വക്രവാസം നാഗവല്ലീതരാദിയും ദത്വാമദർഗേ മകൾ പ്രീതിപൂർവകം നൃത്തഗീതി സ്തുതി പാഠാദിയും ചെയ്തു പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാമുറപ്പിച്ചു വിനീതനായി മധ്യത്തമാകും പ്രസാദത്തെയും പുനരുത്തമാകേരിതായാനന്ദപൂർവകം രക്ഷാമാം ഘോരസംസാരാദിമുഹൂരുത്വ നമസ്കാരം ചെയ്തനന്തരം
ഉദ്വസിപ്പിച്ചുടൻ പ്രത്യംഗസിംഗയുക്തം ദിനാമനു പൂജിക്ക മത്സകേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുത നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ. ദേഹനാശേ മമതാരൂപ്യകം വരും ഐഹിക സൗഖ്യങ്ങളെന്നു ചൊല്ലണമോ. ഇത്തം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കാൻ കേൾക്കാൻ ചെയ്തിലോ. നിത്യപൂജാ ഫലമുണ്ടാവനെന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനതോ നേരം. ശേഷാംശജാതന ലക്ഷ്മണൻ തന്നോട ശേഷാമിതാമരുൾ ചെയ്തോരനന്തരം. മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖം തുടങ്ങിനാൻ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ, ഹാ ജഗന്മോഹിനി നാഥേ മമ പ്രിയേ. ഏവമാതിപ്രലാപം ചെയ്തു നിദ്രയും ദേവദേവനോ വരാതെ ചമഞ്ഞിലോ. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനൈരജം വാ മാനസം വാ ബലാദം വിദിതമൗദിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം നമഃ ശിവായ. ഓം